പുള്ളിയുടെ ലിഫ്റ്റിലോട്ട് ഞാൻ പുള്ളി ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വരും. അപ്പൊ ഞാൻ അങ്ങോട്ട് കയറി, പുള്ളി എന്നെ ഇങ്ങനെ നോക്കി. ഇപ്പോഴും അതുപോലെ ഇരിക്കുന്നല്ലോ, ഭയങ്കര പുള്ളി ഒന്ന്. ആ ഒരു എനിക്ക് വന്ന ആ ഒരു ഫിയർ എന്ന പൂവഴി വാസൽ എന്ന് പറഞ്ഞ പടമൊക്കെ, ആ പടം ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു പടമാണ് പൂവഴി വാസലിലെ. അത് മലയാളത്തിൽ പൂവിന് പുതിയ പൂന്തന്നൽ എന്ന് പറഞ്ഞ മമ്മൂക്കായിരുന്നു അതിനകത്ത് ഹീറോ. അതിനകത്ത് ഞാൻ ആ ക്യാരക്ടർ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പൂവഴി വാസലിൽ തമിഴിലും എന്നെ തന്നെ റിപ്പീറ്റ് ചെയ്തു. പിന്നെ അത് തെലുങ്കിലും റിപ്പീറ്റ് ചെയ്തു, കന്നഡത്തിലും റിപ്പീറ്റ് ചെയ്തു, ഹിന്ദിയിലും റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു ക്യാരക്ടർ എനിക്കറിയില്ല എങ്ങനെയോ ഒരു അന്നൊക്കെ ഒരു ഡയലോഗ് ഇല്ലാത്ത വില്ലൻ, അല്ലെങ്കിൽ അട്ടഹസിക്കാത്ത വില്ലൻ, റേപ്പ് ചെയ്യാത്ത വില്ലൻ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. ഈ ഒരു ക്യാരക്ടർ വെറുതെ ഇങ്ങനെ വന്നു നോക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു പോകുന്നു, ഈ ഇതിലെല്ലാം ഫിയർ ക്രിയേറ്റ് ചെയ്യണമെന്ന് എന്നോട് പാച്ചിക്ക പറഞ്ഞായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായി, സെറ്റിലായിട്ട് അഭിനയിക്കുന്നു. ആ ഒരു ഫിയർ കാക്കമുട്ടിയുടെ ഡയറക്ടർ വരെ എന്നോട് പറഞ്ഞത് മണികണ്ഠൻ പറഞ്ഞു. ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്തിനാ എന്നെ എങ്ങനെയാണ് ഓർത്തതെന്ന് ചോദിച്ചു. എന്നെ സാർ ഉങ്ങളെ മറക്ക മുടിയും, എന്താ പൂഴി വാസലിൽ പത്ത് രണ്ട് പേരും ജ്വരം, ഒരുപാട് പേര് മേടിച്ചു പോയി അത് കണ്ടിട്ട്. Thank you.